airplanes.com എന്ന് പറയുന്ന airplanet.com എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന് മേടിച്ചതായിരുന്നു ഈ പ്ലാന്റുകൾ. എയർപ്ലെയിൻ പ്ലാനറ്റ് എന്നാണ് പറയുന്നത്. അത് ഇതിനു മുമ്പ് ഞാൻ bucephalandra ആ സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പം ഞാൻ മേടിച്ചത് കുറച്ച് അനൂബിയാസും പിന്നെന്തോ പogostemon helferi അങ്ങനെയൊക്കെ പറഞ്ഞുള്ള 2-3 പ്ലാന്റുകളാണ് മേടിച്ചേക്കുന്നത്. നന്നായിട്ടൊക്കെ പാക്ക് ചെയ്തിരിക്കുന്നു. ഇത് ജാവാഫോൺ നീഡിൽ ലീഫാന്ന് തോന്നുന്നു. ഇപ്പം 3 ദിവസം ട്രാൻസിറ്റിലിരുന്നു. അതിനനുസരിച്ചുള്ള ഇതാ ജാവാഫോൺ നീഡിൽ ലീഫ്. ജാവാഫോണിൻ്റെ ലീഫ് ഇങ്ങനെയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, അത് അങ്ങ് കിളിച്ചോളും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈസോം മാത്രം മതി നമുക്ക്. അപ്പോൾ കിളിച്ച് വന്നോളും. ലീഫിന് വലിയ കുഴപ്പമൊന്നുമില്ല. 3 ദിവസം ട്രാൻസിറ്റ് ചെയ്യുന്നത് എന്തായാലും നമ്മുടെ ടാങ്ക് വെച്ച് ലീഫ് മെൽറ്റായി പോകത്തേ ഉള്ളൂ. പിന്നെ ഈ റൈസോമിൽ നിന്നാണ് അത് പുതിയത് വരുന്നത്. നീഡിൽ ലീഫ് സിംഗിൾ പ്ലാന്റ് ആയിരുന്നു പറഞ്ഞാൽ. അത് ദിവാലി ഓഫർ ആയതുകൊണ്ട് 75 രൂപ അത്ര എങ്ങാണ്ട് ഉള്ളായിരുന്നു. പക്ഷെ കുറേ റൈസോം അയച്ചിട്ടുണ്ട്. ഇതാ pogostemon helferi എന്ന് പറയുന്ന പ്ലാന്റ്. എനിക്ക് തോന്നുന്നു ഇമോസ്ഡായിട്ട് ഗ്രോ ചെയ്തതാണെന്ന് തോന്നുന്നു. ഇത് നല്ല ലൈറ്റൊക്കെ കൊടുത്താൽ ഇത്രയും ഹൈറ്റൊന്നും പോകത്തില്ല. എത്ര പ്ലാന്റ് ഉണ്ടെന്ന് നോക്കാം. ഇതിന് 138 ഒരു പ്ലാന്റ്. 2 സ്റ്റെം, 3 സ്റ്റെം ഉണ്ട് മൊത്തം. റൂട്ട് പൊട്ടുന്നൊന്നും കാര്യമില്ല, അത് വെക്കുന്നുണ്ടെങ്കിൽ കിളിച്ച് വന്നോളൂ. നമുക്ക് ഓൾമോസ്റ്റ് 4 പ്ലാന്റിന് 138. അപ്പോൾ വലിയ നഷ്ടമൊന്നുമില്ല. ഇത് ഇങ്ങനെയല്ല ഈ പ്ലാന്റ് ഇരിക്കുന്നത്. ഇത് നല്ല ഷോർട്ടാവാം, നല്ല ഹൈലൈറ്റ് കൊടുത്ത നല്ല ഷോർട്ടായിട്ട് തന്നെ ഇരിക്കുന്ന പ്ലാന്റാണ്. അത് ഇത് അനൂബിയസ് നാന പെറ്റൈറ്റ്. അനൂബിയസിൻ്റെ ഏറ്റവും ചെറിയ വേരിയൻറ്റ് എല്ലാവരും പെറ്റൈറ്റ് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ പെറ്റൈറ്റ് അല്ല ഏറ്റവും ചെറിയ വേരിയൻറ്റ്. ഇതിനേക്കാളും ചെറിയ ഒരെണ്ണമുണ്ട്. അതിൻ്റെ പേര് അനൂബിയസ് നാന മൈക്രോ എന്ന് പറയും. അതാ ഇച്ചിരി കൂടി ചെറുത്, ഏറ്റവും ചെറിയ വേരിയൻറ്റ് അനൂബിയസിൻ്റെ. അപ്പം പെറ്റൈറ്റ്. ഇത് ലാസ്റ്റ് ഇത് പീകോക്ക് മോസാണ്. ഇത് ഇത്രയും ക്വാണ്ടിറ്റിക്ക് അവരുടെ വെബ്സൈറ്റിൽ 400 രൂപയായിരുന്നു. ദിവാലി ഓഫർ ആയതുകൊണ്ട് 200 എന്നാണ് കിടന്നത്. അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ ഉണ്ട്. ഇത് ജാവ മോസിനേക്കാളും ഇവിടെ ഇച്ചിരി കൂടി ഈസിയാണെന്നാണ് പറയുന്നത് ഗ്രോ ചെയ്യാൻ. ഞാൻ ഇതുവരെ വളർത്തിയിട്ടില്ല മോസ്. എനിക്ക് ഇതുവരെ അത്ര സക്സസ്ഫുള്ളായിട്ട് ഞാൻ വളർത്തിയിട്ടില്ല. അതുകൊണ്ട് അറിഞ്ഞുകൂടെ ഞാനിത് ജസ്റ്റ് നോക്കുമോ. ഇത് ജാവ മോസ് ഞാൻ എപ്പോഴും ഇമോസ്ഡായിട്ടാണ് വളർത്തുന്നത്. മോസിൽ വളർത്തുമ്പോൾ എനിക്ക് എപ്പോഴും ഇതായിരുന്നു വരുന്നത്, ആൽഗ വരുമായിരുന്നു. ഇതാ മോസ്. ഇത്രേ ഉള്ളൂ പ്ലാന്റുകൾ. ഇനി ഈ ഹെൽഫറി ഞാൻ ഒരു കുറച്ച് നേരെ പകുതി ഞാൻ എൻ്റെ ടാങ്കിൽ, ഒരു ഹൈലൈറ്റുള്ള ടാങ്കിൽ വെക്കാനും ബാക്കി 2 ഞാൻ ഇമോസ്ഡായിട്ട് വളർത്തി വെക്കാനും വേണ്ടി വെച്ചേക്കുന്നത്. അനൂബിയസ് നാന പറ്റായിട്ട് പിന്നെ ഇമോസ്റ്റ് തന്നെ. ഇതും നീഡിൽ ലീഫും പകുതി സബ്മോസിനും പകുതി ഇമോസ്ഡുമായിട്ട് തന്നെ വെക്കാൻ വെച്ചേക്കുക. പീകോക്ക് മോസ് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് കുറച്ച് വെള്ളത്തിൽ വെച്ച് പോകുക ആദ്യം.
പിന്നെ കുറച്ച് ഇതിനകത്ത് വെക്കാം. പക്ഷേ ഇത് പീക്കോക്ക് മോസിൻ്റെ യഥാർത്ഥ ഭംഗി വരണമെങ്കിൽ അണ്ടർ വാട്ടർ തന്നെ വെക്കണം. ഇത് നമ്മുടെ മയിലിൻ്റെ പീരി കണക്കൊക്കെ തന്നെ ഇങ്ങനെ ഫുള്ള് പൊങ്ങിയിരിക്കുന്ന പ്ലാന്റാണ്. ജാവമോസിനെ പോലെ ജസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടല്ല ഇത്. ഇപ്പോൾ വളർത്തി എൻ്റെ പിക്കില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് എല്ലാം മുകളിലോട്ട് തന്നെ നിൽക്കും. നല്ല രസമാണ് ഇത് പീകോക്ക് മോസ്. അപ്പോൾ ഇത്രയാണ് പ്ലാന്റ് അൺബോക്സ് ചെയ്തത്. പിന്നെ ഇത് ഞാൻ bucephalandra എന്ന് ഞാൻ മേടിച്ചതായിരുന്നു. ഇത് ലൂസ് മിനി എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. എനിക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ രാത്രി കണ്ട ഞാൻ ട്യൂബ് ലൈറ്റ് ഇല്ല, അതുകൊണ്ട് വലിയ വെട്ടമില്ല. ഇപ്പോൾ ഫ്ലാഷ് മോഡ് ഇട്ടേക്കുക. ഇത് കുറച്ചും കൂടി നല്ല ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ക്യാമറയിൽ വരുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞത്. പല സൈഡിൽ നോക്കുമ്പോൾ ചെറിയൊരു ഗ്ലേസിങ് വരുന്നുണ്ട് ഇതിന്. ഇതും ഞാൻ ഫേസ്ബുക്ക് വഴി കണ്ട അത് ഹോബിസ്റ്റുകൾ സെൻഡ് ചെയ്യുന്നത്. ഇത് bucephalandra മെയിനായിട്ട് സൈറ്റുകളിലൊന്നും കിട്ടാൻ വേണ്ടി ഇതില്ല. ഇത് bucephalandra ലൂസ് മിനി എന്ന് പറയുന്നത്. ജസ്റ്റ് ഇതിന് 500 rupees ആയിരുന്നു ഈ ഒരു സ്റ്റെമ്മിന്. ഇപ്പോൾ റൂട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ ഇമോസ്ഡായിട്ട് വളർത്താൻ തന്നെ വെച്ചേക്കുക. ഇത് നമ്മൾ അണ്ടർ വാട്ടർ വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ കളർ വരുത്തുള്ളൂ. ഇപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണെങ്കിൽ കുറച്ച് അണ്ടർ വാട്ടർ ആകുമ്പം കുറച്ചും കൂടി ഒരു ഡാർക്കർ കളറാവും. ഗ്രീൻ അല്ല, ഇച്ചിരി കൂടി ഒരു റെഡിഷ് കണക്ക് കളറായിട്ട് നല്ല രീതിയിൽ ഈ വൈറ്റ് ഡോട്ടുകൾ നന്നായിട്ട് തെളിഞ്ഞു വരും അതിനകത്ത്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ.